മാടവന നടുമുറി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തി കൊടിയേറ്റ് നിർവഹിച്ചു. ഏപ്രിൽ 21 മുതൽ 27 വരെ നടക്കുന്ന മഹോത്സവാഘോഷ ചടങ്ങുകൾക്കും ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ, കളമെഴുത്തുപാട്ട്, കൊടിയേറ്റ്, എഴുന്നള്ളിപ്പ്, കലംപൂജ, തായമ്പക, അഷ്ടനാഗക്കളം, തിരുവാതിരക്കളി, താലം സ്വീകരണം, ചിന്തുപാട്ട്, നടക്കൽ പറയെടുപ്പ് എന്നിവ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭാരവാഹികൾ നേതൃത്വം നൽകും.